ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഒറ്റമൂലിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ചുമയും കഫക്കെട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരുപാട് ആളുകൾക്ക്. കാരണം മഞ്ഞുകാലം ആയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന അസുഖമാണ് വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും. എത്ര ആൻറ്റിബയോട്ടിക് കഴിച്ചാലും അതങ്ങോട്ട് നിർത്തുമ്പോഴേക്കും വീണ്ടും തുടങ്ങും. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കഫക്കെട്ട് കൊണ്ട്, ചുമയും കഫക്കെട്ടും ഒക്കെ ആയിട്ട്. അപ്പൊ അതിനുള്ളൊരു ഒറ്റമൂലിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ മരുന്നുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ സ്വിച്ചിട്ട പോലെ നമ്മുടെ കഫക്കെട്ടും ചുമയും നിൽക്കും. അത് വലിയവർക്കും കഴിക്കാം, കൊച്ചു കുട്ടികൾക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. മറ്റെന്തെങ്കിലും അസുഖമുള്ളവർക്കാണെങ്കിലും കഴിക്കാം, ഒരു കുഴപ്പമില്ല. പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ നമ്മുടെ ചുമയും കഫക്കെട്ടും ഒക്കെ നിൽക്കും. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നും ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ചുവന്നുള്ളി തൊലി കളഞ്ഞ് കഴുകി ഒന്ന് ടിഷ്യൂ കൊണ്ടോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള തുണി കൊണ്ടോ ഒന്ന് വെള്ളം തുടച്ച് എടുക്കണം. ഇത് ഞാൻ കഴുകി വെള്ളം തുടച്ച് കളഞ്ഞെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് കുരുമുളക് ആന്റിബയോട്ടിക് ആണെന്ന് എല്ലാവർക്കും അറിയാലോ, കുരുമുളക്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള സാധനമാണ് കരിഞ്ജീരകം. ഈ കരിഞ്ജീരകത്തിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ് കരിഞ്ജീരകം. പലർക്കും അതറിയില്ല. എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ് ഈ കരിഞ്ജീരകം. ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും നല്ലതാണ്, ഇങ്ങനെ മരുന്നായിട്ട് ഉപയോഗിച്ചാലും നല്ലതാണ്. ഇത് പൊടി ഇതിൽ ചേർത്ത് കഴിച്ചാലും നല്ലതാണ്. പക്ഷെ നമ്മളത് ചതച്ചെടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് തേൻ. ചെറുതേനാണെങ്കിൽ ഏറ്റവും ബെറ്റർ. ചെറുതേൻ കിട്ടാനില്ലെങ്കിൽ ഏതെങ്കിലും ആയുർവേദ കടയിൽ നിന്ന് നല്ല തേൻ നോക്കി മേടിച്ചാൽ മതി. പിന്നെ നമുക്ക് ഒരു കഷ്ണം ചെറുനാരങ്ങയുടെ പകുതി മുറിച്ചാൽ മതി. മുഴുവനായിട്ട് എടുക്കണ്ട, ഒരു ചെറുനാരങ്ങയുടെ പകുതി മതി. ഇനി ഇത് ഉണ്ടാക്കേണ്ട വിധം കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു കല്ലെടുക്കുക. ഈ കല്ലെടുത്തിട്ട് നമ്മൾ അടുക്കളയിൽ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കല്ല് മതി. ഇനി ആ കല്ലില്ലാത്തവരാണെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്ത് പിഴിഞ്ഞെടുത്താലും മതി. ആദ്യം നമുക്ക് ചുവന്നുള്ളി ഇട്ട് ചതയ്ക്കാം. ഒരു 7 ചുവന്നുള്ളി. ചുവന്നുള്ളി എടുത്ത് നല്ലപോലെ ചതച്ചെടുക്കുക. നല്ലപോലെ ചതയ്ക്കണം, എന്നാലേ ഇതിൻ്റെ നീര് കിട്ടുള്ളൂ. നമുക്കിതിൻ്റെ ഈ ചുവന്നുള്ളിയുടെ നീരാണ് ആവശ്യം. ഇത് നല്ലപോലെ ചതയ്ക്കുക. ഇത് ഏകദേശം ഒന്ന് ചതഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ഇത് കുറച്ച് ചതഞ്ഞിട്ടുണ്ട്. മുഴുവനായിട്ട് ചതയണതിന് മുന്നായിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ്, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ നിറച്ചെടുക്കാം. ടേബിൾ സ്പൂൺ അല്ലാട്ടോ, ടീസ്പൂണാണ്. ഒരു ടീസ്പൂൺ നിറച്ചെടുക്കുക കരിഞ്ജീരകം. ഇത് കുരുമുളകും കരിഞ്ജീരകം ഈ ഉള്ളിയുടെ കൂടെ ഇട്ടിട്ട് നല്ലപോലെ ചതയ്ക്കണം. ഇത് മൂന്നും കൂടെ നന്നായി ചതഞ്ഞ് കിട്ടണം. ഈ കുരുമുളകിൻ്റെയും കരിഞ്ജീരകത്തിൻ്റെയും സത്ത് ഈ ചുവന്നുള്ളിയുടെ നീരിലേക്ക് മിക്സ് ആവണം. അതേമാതിരി നല്ലപോലെ ചതയ്ക്കുക. അങ്ങനെ നന്നായി ചതച്ചെടുക്കുക. നന്നായി ചതയ്ക്കണം. ഇത് മൂന്നും കൂടെ കൂടുന്ന മിശ്രിതമാണ് നമുക്ക് ആവശ്യം. ഇതുപോലെ നല്ലപോലെ നന്നായിട്ട് ചതയ്ക്കണം കേട്ടോ. പതുക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് മിക്സ് ആവില്ല. നല്ലപോലെ ഇത് മൂന്നും കൂടി ചതയ്ക്കണം. ഇതിപ്പോൾ ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക്
ഇത് ഒരു അരിപ്പയിലേക്ക് എടുക്കാം. ഉണ്ട്, ഇത് മൂന്നും കൂടെ നല്ല പോലെ ചതഞ്ഞ് മിക്സ് ആയിട്ടുണ്ട്. ആ ചുവന്നുള്ളിയുടെ നീരിലേക്ക് ഈ കുരുമുളകിൻ്റെയും കരിഞ്ജീരകത്തിൻ്റെയും സത്ത് മിക്സ് ആയിട്ടുണ്ടാവും. അതിനാണ് ഈ ചുവന്നുള്ളിയുടെ കൂടെ തന്നെ ഇത് ചതയ്ക്കണമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ ചതയ്ക്കാൻ പറ്റാത്തവരാണെങ്കിൽ കുരുമുളകിൻ്റെയും ഈ കരിഞ്ജീരകത്തിൻ്റെയും പൊടി 1 ടീസ്പൂൺ വീതം ഇതിൽ കലക്കിയാൽ മതി. പൊടി കലക്കിയിട്ട് കുടിക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നും. കഴിവതും ഇങ്ങനെ ചതച്ചെടുക്കുക. ഇനി നമ്മൾ ഉണ്ടോ ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ കൈ വൃത്തിയാക്കിയിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള നീര് കിട്ടും. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ചെറുനാരങ്ങ പിഴിഞ്ഞ് ചേർക്കുക. വലിയ ചുവന്നുള്ളിയാണെങ്കിൽ ഒരു 5 എണ്ണവും ചെറുതാണെങ്കിൽ 7 എണ്ണം എടുക്കണം. നല്ലപോലെ ഈ ചെറുനാരങ്ങ പിഴിഞ്ഞതിൽ ചേർക്കുക. ഇനി നമ്മൾ ഇപ്പോൾ ഇത് നമ്മൾ പിന്നെ ചുവന്നുള്ളിയും കരിഞ്ജീരകവും കുരുമുളകും കൂടെ ചതച്ച് പിഴിഞ്ഞെടുത്തതിലേക്ക് ഒരു നാരങ്ങ ചെറുനാരങ്ങ പിഴിഞ്ഞ് ചേർത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ ചെറുതേനാണ്. 1 ടീസ്പൂൺ നിറച്ച് ചേർക്കാം. 1 ടീസ്പൂൺ ചെറുതേൻ ചേർക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. നന്നായി എല്ലാം കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ മിശ്രിതം നമ്മൾ 3 നേരം ഡെയിലി 3 നേരം കഴിക്കണം. ഈ ചുമയും കഫക്കെട്ടും മാറുന്നത് വരെ എത്ര ദിവസം കൊണ്ട്, മിക്കവാറും 1-2 ദിവസം കഴിക്കുമ്പോഴേക്കും ചുമയും കഫക്കെട്ടും പൂർണ്ണമായിട്ടും മാറും. ഇത് കാലത്ത് വെറും വയറ്റിൽ കഴിക്കുക, ഉച്ചയ്ക്ക് കഴിക്കുക, പിന്നെ വൈകിട്ട് കിടക്കാൻ നേരത്ത് കഴിക്കുക. ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത് യാതൊരു കാരണവശാലും. നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഒരു നേരം കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് അപ്പം തന്നെ കഴിക്കുക. യാതൊരു കാരണവശാലും ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ പുറമേ സൂക്ഷിച്ചു വെച്ചിട്ട് 3 നേരമായിട്ട് കഴിക്കരുത്. 3 നേരവും ഇത് സെപ്പറേറ്റ് ഉണ്ടാക്കി കഴിക്കണം. കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം. കാലത്ത് വെറും വയറ്റിലും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് വൈകിട്ട് കിടക്കാൻ നേരത്ത് ഇത് കഴിച്ചിട്ട് കിടക്കുക. അങ്ങനെ ഒരു 3 ദിവസം അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും കഫക്കെട്ട് ചുമയൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. നല്ല കഫക്കെട്ട് ചുമയുണ്ടെങ്കിൽ ഒരു 2 ദിവസം അടുപ്പിച്ച് കഴിക്കുമ്പോഴേക്കും അതെല്ലാം മാറിപ്പോകും. ഒരു ചെറുതായിട്ടുള്ള ചുമയും കഫക്കെട്ടും ആണെങ്കിൽ 1 ദിവസം കൊണ്ട് തന്നെ മാറിക്കിട്ടും. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ. താങ്ക് യു.